വനവാസകാലത്ത് ഒരു ദിവസം ശ്രീരാമൻ സീതാദേവിയുടെ മടിയിൽ തലവെച്ച് വിശ്രമിക്കുകയായിരുന്നു. ആ സമയം ഇന്ദ്രപുത്രനായ ജയന്തൻ അവിടെ എത്തി. സീതാദേവിയെ കണ്ടപ്പോൾ അവൻ മോഹിതനായി. തന്റെ ദുഷ്ടവികാരം മറച്ചുവെക്കാൻ അവനൊരു കാക്കയുടെ രൂപം ധരിച്ച് സീതാദേവിയുടെ കാൽപാദങ്ങളിൽ കൊത്തി. അതിഭയങ്കര വേദന അനുഭവിച്ച സീതാദേവി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു, ആരാണ് നീ? ഉടൻ തന്നെ നിന്റെ യഥാർത്ഥ രൂപത്തിൽ വരൂ. അപ്പോൾ ആ കാക്ക തന്റെ യഥാർത്ഥ രൂപത്തിൽ വന്ന് കൈകൂപ്പി പറഞ്ഞു, ദേവി, ഇത്രയധികം കോപിക്കരുത്. ഞാൻ ഇന്ദ്രപുത്രൻ ജയന്തനാണ്. അങ്ങയുടെ കാൽപാദങ്ങളിൽ സ്പർശിച്ച് അനുഗ്രഹം വാങ്ങാൻ വന്നതാണ്. സീതാദേവി കോപത്തോടെ പറഞ്ഞു, ഒരു സ്ത്രീക്കറിയാം എപ്പോഴാണ് ഒരാൾ അവളെ ആദരവോടെ സ്പർശിക്കുന്നതെന്നും എപ്പോഴാണ് ദുഷിച്ച മനസ്സോടെ സ്പർശിക്കുന്നതെന്നും. നീ എന്നെ ദുഷ്ടചിന്തയോടുകൂടിയാണ് സ്പർശിച്ചത്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീരാമൻ ഉണർന്നെഴുന്നേറ്റു. അദ്ദേഹം അവനോട് പറഞ്ഞു, ജയന്ത, ദേവപുത്രനായിട്ടും നീ മര്യാദ ലംഘിച്ചിരിക്കുന്നു. അപ്പോൾ ജയന്തൻ ശ്രീരാമനോട് പറഞ്ഞു, വനവാസി ആയിരുന്നിട്ടും ഇന്ദ്രപുത്രനായി എനിക്ക് ഉപദേശം നൽകാൻ നിനക്കെന്ത് അഹങ്കാരം? അതെ, ഞാൻ ദുഷ്ടഭാവത്തോടെയാണ് സ്പർശിച്ചത്. നിനക്കെന്താണ് ചെയ്യാൻ കഴിയുക? ശ്രീരാമൻ അവിടെ കിടന്ന ഒരു ഉണങ്ങിയ പുൽക്കൊടിയെടുത്തു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിന്റെ കുറ്റം എത്ര വലുതാണോ അത്ര തന്നെ ഭീമമായിരിക്കും അതിനുള്ള ശിക്ഷ. അദ്ദേഹം ആ പുൽക്കൊടിയെ ബ്രഹ്മാസ്ത്രമാക്കി ജയന്തന്റെ നേർക്ക് തൊടുത്തുവിട്ടു. ജയന്തൻ അങ്ങുമിങ്ങും ഓടാൻ തുടങ്ങി. ഒരിടത്തും അവന് അഭയം ലഭിച്ചില്ല. ഒടുവിൽ ഭയന്ന് അവൻ ശ്രീരാമന്റെ കാൽക്കൽ വീണു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭു, അങ്ങ് എന്നോട് ക്ഷമിക്കണം. കാമം എന്റെ ബുദ്ധിയെ മരവിപ്പിച്ചു കളഞ്ഞു. എന്റെ ജീവൻ രക്ഷിക്കൂ. ശ്രീരാമൻ പറഞ്ഞു, ജയന്ത, നിന്റെ കുറ്റം ക്ഷമിക്കാൻ കഴിയുന്ന ഒന്നല്ല. നീ ഒരു സ്ത്രീയുടെ മര്യാദ ലംഘിച്ച് മഹാപാപം ചെയ്തിരിക്കുന്നു. എന്നാൽ നീ മാപ്പ് ചോദിച്ചതുകൊണ്ട് ഞാൻ നിന്റെ ജീവൻ എടുക്കുന്നില്ല. പക്ഷേ എന്റെ സീതയെ നീ ഏത് കണ്ണുകളോടെയാണോ നോക്കിയത് അതിനുള്ള ശിക്ഷ നിനക്ക് തീർച്ചയായും ലഭിക്കും. ശ്രീരാമൻ ഇത് പറഞ്ഞു തീർന്നതും ആ ബ്രഹ്മാസ്ത്രം ജയന്തന്റെ ഒരു കണ്ണിൽ ആഴ്ന്നിറങ്ങി. ജയന്തൻ വേദന കൊണ്ട് നിലവിളിച്ചു. പക്ഷേ അവന് തന്റെ തെറ്റ് മനസ്സിലായി. പ്രഭു, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ചെയ്യില്ലെന്ന് വാക്ക് തരുന്നു എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി. ജയ് സിയാറാം, ജയ് ബജ്രംഗ് ബലി.